ഒരുപാട് നാളായി ആപ്പിളിൻ്റെ ഒരു വാച്ച് വാങ്ങണമെന്ന് ആഗ്രഹിച്ച് കിടക്കണം. പൈസ ഉണ്ടാക്കി കടയിൽ ചെന്നിട്ട് ആപ്പിളിൻ്റെ വാച്ച് മേടിക്കാൻ വേണ്ടി കയ്യിൽ കിട്ടി. ഇനി നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാമല്ലോ. അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഭാഗം പതുക്കെ തുറന്ന് നോക്കാൻ പോവുകയാണ്. അങ്ങനെ അൺബോക്സിങ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആപ്പിൾ വാച്ച്. ഇനി ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ആപ്പിൾ വാച്ച് അങ്ങനെ അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹം സഫലീകരിച്ചിരിക്കുന്നു. ആപ്പിൾ വാച്ചിൻ്റെ ആഗ്രഹം അങ്ങനെ കയ്യിൽ കിട്ടി. സ്ട്രാപ്പ് ഓണാക്കിയതാണ്. ആപ്പിൾ വാച്ചിൻ്റെ ഈ ചിഹ്നം വന്ന് കണ്ട ഗൈസ്. എന്തൊരു സന്തോഷമാണെന്നറിയാം. കയ്യുമ്മ കെട്ടിയപ്പോൾ കാണാൻ എന്തൊരു ചൊർക്ക.